യുക്രൈനിലെ റഷ്യൻ ആക്രമണത്തിൽ ഇന്ത്യൻ വിദ്യാർത്ഥി കൊല്ലപ്പെട്ടു. ഖർക്കിവിൽ മരിച്ചത് നാലാം വർഷ മെഡിക്കൽ വിദ്യാർത്ഥിയായ കർണാടക സ്വദേശി നവീൻ. ഷെല്ലാക്രമണം ഉണ്ടായത് ഭക്ഷണ സാധനങ്ങൾ വാങ്ങാൻ പുറത്തിറങ്ങിയപ്പോൾ അനുശോചിച്ച് പ്രധാനമന്ത്രി കുടുംബാംഗങ്ങളുമായി സംസാരിച്ചു. ഞങ്ങൾ ഒന്ന് ഇവിടെ കിടന്ന് പട്ടിണി ഒന്ന് ചാവും, ഇല്ലെങ്കിൽ ഇങ്ങനെ വല്ലോച്ചാവും, അല്ലാണ്ട് വേറെ രക്ഷയൊന്നുമില്ല. എത്രയെന്നും പറഞ്ഞാൽ നമ്മളിവിടെ ഇങ്ങനെ ഈ ബങ്കറിലും മെട്രോയിലും ഇട്ടൊക്കെ നമ്മൾ നിൽക്കുന്നത്, ഇപ്പൊ നമ്മുടെ കൂട്ടത്തിലുള്ള ഓരോരുത്തരും അവരുടെ റിസ്കിലാണ് ഇവിടെ നിന്ന് ഇപ്പൊ ഇറങ്ങി പോകുന്നത്. ഖർക്കിവിൽ സ്ഥിതി ഗുരുതരമെന്ന് മലയാളി വിദ്യാർത്ഥികൾ 24നോട്. റഷ്യ കടുത്ത ആക്രമണത്തിന് ഒരുങ്ങുന്നതായുള്ള മുന്നറിയിപ്പിനിടെ യുക്രൈൻ തലസ്ഥാനമായ കീവിൽ നിന്ന് ഉടനൊഴിയാൻ ഇന്ത്യക്കാർക്ക് നിർദ്ദേശം. റഷ്യൻ അതിർത്തി വഴിയുള്ള ഒഴിപ്പിക്കലും പരിഗണനയിൽ. വ്യോമസേനാ വിമാനങ്ങളും ഒഴിപ്പിക്കലിന് രക്ഷാദൌത്യം വേഗത്തിൽ തീർക്കണമെന്ന് പ്രധാനമന്ത്രി രാഷ്ട്രപതിയെ സ്ഥിതിഗതികൾ ധരിപ്പിച്ചു. ആറാം ദിനവും യുക്രൈനിൽ റഷ്യയുടെ കടുത്ത ആക്രമണം. കീവിനെ ലക്ഷ്യമിട്ട് വൻ സൈനിക നീക്കം. യുക്രൈൻ തലസ്ഥാനം ലക്ഷ്യമിട്ട് 40 മൈൽ നീളത്തിൽ സൈനിക വ്യൂഹം എത്തുന്ന ഉപഗ്രഹ ചിത്രങ്ങൾ പുറത്ത്. ഖാർക്കീവിലെ സർക്കാർ ഓഫീസ് സമുച്ചയ മിസൈൽ ആക്രമണത്തിൽ തകർന്നു. കഴ്സൺ നഗരം കീഴടക്കി. ലക്ഷ്യം നേടും വരെ യുദ്ധം തുടരുമെന്ന് റഷ്യ. റഷ്യ ഭീകര രാഷ്ട്രമെന്ന് യുക്രൈൻ. അംഗത്വത്തിനുള്ള യുക്രൈന്റെ അപേക്ഷ സ്വീകരിച്ച് യൂറോപ്യൻ യൂണിയൻ. അടിയന്തര അംഗത്വത്തിനുള്ള നടപടികൾക്ക് തുടക്കം. രാത്രി 10 വോട്ടെടുപ്പ്. യൂറോപ്യൻ യൂണിയൻ പാർലമെന്റിനെ അഭിസംബോധന ചെയ്ത് വ്ളാദിമിർ സെലൻസ്കി. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം സംരക്ഷിക്കാൻ ജീവൻ നൽകാനും തയ്യാറെന്ന് യുക്രൈൻ പ്രസിഡന്റ്. യുക്രൈൻ വിഷയത്തിൽ യു എൻ പൊതുസഭയിൽ ചർച്ച. യുക്രൈൻ യുദ്ധത്തിനിടെ യൂറോപ്പിലേക്ക് വൻ അഭയാർത്ഥി പ്രവാഹം. 600,000-ലേറെ പേർ യുക്രൈൻ വിട്ടെന്ന് യു എൻ. ഇന്ന് മാത്രം പലായനം ചെയ്തത് 100,000-ലേറെ പേർ. 406 പേർ മരിച്ചെന്ന ഔദ്യോഗിക കണക്കുകൾ. ഖാർക്കീവിൽ 3 കുട്ടികളടക്കം 9 പേർ കൊല്ലപ്പെട്ടു. ഒക്തിർഹിയിൽ 70 യുക്രൈൻ സൈനികർ കൊല്ലപ്പെട്ടെന്ന് റിപ്പോർട്ടുകൾ. സി പി ഐ എം സംസ്ഥാന സമ്മേളനത്തിൽ മന്ത്രിമാർക്ക് വിമർശനം. തിരുവനന്തപുരത്തുള്ളപ്പോഴും അവൈലബിൾ സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കാറില്ലെന്ന് പ്രവർത്തന റിപ്പോർട്ട്. പാലക്കാട്ട് മാലപ്പുഴയിൽ വിഭാഗീയത. എറണാകുളം ജില്ലാ നേതൃത്വത്തിനും വിമർശനം. കേന്ദ്രത്തിന്റെ വിഭജന നയത്തിന് കേരളം ബദലെന്ന് സീതാറാം യെച്ചൂരി ഉദ്ഘാടന പ്രസംഗത്തിൽ. സി പി ഐ എം സംസ്ഥാന കമ്മിറ്റിയിൽ തുടരാനില്ലെന്ന് മുൻമന്ത്രി ജി സുധാകരൻ കോടിയേരി ബാലകൃഷ്ണന് കത്ത് നൽകി. പുനഃസംഘടനയെ ചൊല്ലി കോൺഗ്രസിൽ തർക്കം. കെ പി സി സി ഡി സി സി പുനഃസംഘടന നിർത്തിവെക്കാൻ ഹൈക്കമാൻഡ് നിർദ്ദേശം. കടുത്ത അതൃപ്തിയുമായി കെ സുധാകരൻ. പരാതികൾക്ക് പിന്നിൽ കെ സി വേണുഗോപാൽ എന്ന ആരോപണം. പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുമെന്ന് വി ഡി സതീശൻ. പുനഃസംഘടനയിൽ കെ സുധാകരനൊപ്പമെന്ന് രമേശ് ചെന്നിത്തല. തലശ്ശേരിയിലെ സി പി ഐ എം പ്രവർത്തകൻ ഹരിദാസന്റെ കൊലപാതകത്തിൽ കൊലയാളി സംഘത്തിലെ 3 പേർ അറസ്റ്റിൽ. പിടിയിലായവരുടെ എണ്ണം 11. അറസ്റ്റിലായവരിൽ സി പി ഐ എം പ്രവർത്തകൻ കന്നിപ്പൊയിൽ ബാബു വധക്കേസിലെ പ്രതി പ്രതീഷും. രാജ്യത്ത് വാണിജ്യ ആവശ്യത്തിനുള്ള പാചകവാതക വില കൂട്ടി. വർദ്ധിപ്പിച്ചത് 106 രൂപ. കൊച്ചിയിൽ 19 കിലോ സിലിണ്ടറിന് 2,008.50 രൂപ. ഗാർഹിക സിലിണ്ടർ വിലയിൽ മാറ്റമില്ല. വിദ്യാർത്ഥിനിയുടെ പീഡന പരാതിയിൽ തൃശൂർ സ്കൂൾ ഓഫ് ഡ്രാമയിൽ അധ്യാപകൻ എസ് സുനിൽകുമാർ അറസ്റ്റിൽ. പിടിയിലായത് കണ്ണൂരിൽ സുഹൃത്തിന്റെ വീട്ടിൽ ഒളിവിൽ കഴിയുമ്പോൾ. അധ്യാപകനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടും വരെ സമരം തുടരുമെന്ന് വിദ്യാർത്ഥികൾ. മഹാശിവരാത്രി ആഘോഷങ്ങളിൽ വിശ്വാസികൾ. ശിവക്ഷേത്രങ്ങളിൽ പ്രത്യേക പൂജകളും ബലിതർപ്പണവും. ആലുവ മണപ്പുറത്ത് ബലിതർപ്പണത്തിനായി പ്രത്യേക ക്രമീകരണങ്ങൾ. ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം. ശനിയും ഞായറും ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യത. 50 കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റ് വീശുമെന്ന് കാലാവസ്ഥാ മുന്നറിയിപ്പ്. കേരള കർണാടക ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്കില്ല. മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫ് വിവാദത്തിൽ വീണ്ടും പ്രതികരണവുമായി ഗവർണർ. പെൻഷൻ വിവരങ്ങൾ പൊതുജനങ്ങൾ അറിയണമെന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ. വിവാദത്തിൽ നടപടിക്ക് സമയമെടുക്കും. പ്രശ്നം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെന്നും ഗവർണർ.
തിരുവനന്തപുരത്തെ കസ്റ്റഡി മരണാരോപണത്തിൽ പോലീസ് കംപ്ലയിന്റ്സ് അതോറിറ്റിയുടെ അന്വേഷണം. പോലീസ് സ്റ്റേഷനിലെ സി സി ടി വി ദൃശ്യങ്ങൾ ഹാജരാക്കാൻ നിർദ്ദേശം. അതോറിറ്റി ചെയർമാൻ സ്റ്റേഷനും ആശുപത്രിയും സന്ദർശിച്ചു. പോലീസുകാർക്കെതിരെ നടപടി വേണമെന്ന് ബന്ധുക്കൾ. മുന്നണി മാറ്റ വിവാദത്തിൽ മറുപടിയുമായി പി ജെ ജോസഫ്. മുന്നണി മാറേണ്ട സാഹചര്യം നിലവിലില്ല. യു ഡി എഫിൽ അതൃപ്തിയില്ലെന്നും പി ജെ ജോസഫ്. അട്ടപ്പാടിയിൽ വീണ്ടും ശിശുമരണം. മരിച്ചത് ഷോളയൂർ വട്ടിളക്കി ലക്ഷം വീടിലെ 4 ദിവസം പ്രായമുള്ള കുഞ്ഞ്. ഈ വർഷത്തെ 2nd ശിശുമരണം. എൻഡോസൾഫാൻ ദുരിതബാധിതർ വീണ്ടും സമരത്തിലേക്ക്. സർക്കാർ വാഗ്ദാനങ്ങൾ നടപ്പായില്ലെന്ന് പരാതി. സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് സമരം വ്യാപിപ്പിക്കാൻ തീരുമാനം. പ്രതിഷേധ സൂചകമായി കാസർഗോഡ് മനുഷ്യ ചങ്ങല. യു എ പി എ കേസിൽ മലയാളി മാധ്യമ പ്രവർത്തകൻ സിദ്ദിഖ് കാപ്പന്റെ ജാമ്യാപേക്ഷയിൽ അലഹബാദ് ഹൈക്കോടതി യു പി സർക്കാരിന്റെ മറുപടി തേടി. എഫ്ഐആർ റദ്ദാക്കണമെന്ന ആവശ്യത്തിലും ഉത്തർപ്രദേശ് സർക്കാർ മറുപടി നൽകണം. ഈ മാസം 14 നിലപാട് അറിയിക്കണമെന്ന് ലക്നൌ ബെഞ്ചിന്റെ നിർദ്ദേശം. സ്റ്റേഷനിൽ തമ്മിലടിച്ച പോലീസുകാർക്ക് സസ്പെൻഷൻ. നടപടി പള്ളിക്കത്തോട് സ്റ്റേഷനിലെ SI സി ജി സജികുമാറിനും സി പി ഒ വിദ്യാരാജനുമെതിരെ. സ്റ്റേഷനകത്ത് തമ്മിലടിച്ചത് കഴിഞ്ഞ മാസം 20. റെയിൽവേയിൽ അനധികൃത യാത്രക്കാർ കൂടുന്നു. ഈ സാമ്പത്തിക വർഷം രജിസ്റ്റർ ചെയ്തത് 100,000+ കേസുകൾ. പിഴയായി ലഭിച്ചത് 83.99 കോടി രൂപയെന്ന് കണക്കുകൾ. പരിശോധനകൾ ശക്തമാക്കാൻ തീരുമാനം. നിയമലംഘനത്തിൽ തിരുവനന്തപുരം ഡിവിഷൻ 2nd. പാലക്കാട് കോട്ടയിൽ നിന്ന് 47 പീരങ്കിയുണ്ടകൾ കണ്ടെത്തി. കണ്ടെത്തിയത് നവീകരണത്തിന്റെ ഭാഗമായി കുഴിയെടുക്കുന്നതിനിടെ. പുരാവസ്തു വകുപ്പ് ഏറ്റെടുത്ത പീരങ്കിയുണ്ടകൾ കോട്ടയ്ക്കകത്ത് പ്രദർശിപ്പിക്കാനും നീക്കം.